ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം. കേൾക്കുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ട്. ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. ഒരാളുടെ ഡിവൈസ് ഡിസ്റ്റർബ് ഉണ്ട്. അടുത്ത് വേറെ ഏതോ ഓൺ ആക്കി വെച്ചിട്ട് മ്യൂട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ആരെയാണ്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നിങ്ങൾ വിചാരിച്ചോ ഈ മാതാച്ചി എന്താണ് എപ്പോഴും കൈ ഇങ്ങനെ കാണിച്ചിട്ട് ഹരേ കൃഷ്ണ ചൊല്ലുന്നെന്ന്? ചിന്തിച്ചോ? ആരെങ്കിലും ചിന്തിച്ചോ? ഞങ്ങൾ ചെയ്യുന്നുണ്ട്, എന്തിനാന്നറിയത്തില്ല. എന്തിനാന്ന് മനസ്സിലായില്ല അല്ലെ? നമ്മള് എന്താ പറയാ, നമ്മള് പോലീസുകാരുണ്ട് ഇവിടെ ആരെങ്കിലും ക്ലാസ്സില്? പോലീസ് കുറ്റവാളികളൊക്കെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സറണ്ടർ ആവാൻ എങ്ങനെയാണ്? കൈ ഇങ്ങനെ പോക്കിയിട്ടില്ലേ? അല്ലേ? അങ്ങനെയല്ല നമ്മൾ സറണ്ടർ ആവാ, അതായത് നമ്മളെല്ലാം കീഴടങ്ങി എല്ലാതും അല്ലെ? പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയല്ല കീഴടങ്ങുന്നത്, അങ്ങനെയല്ല കാണിക്കുക. അപ്പൊ നമ്മള് ഭഗവാന്റെ മുന്നിൽ നമ്മൾ കീഴടങ്ങാണ്, നമ്മള് ഭഗവാന് ഫുള്ള് സമർപ്പിക്കുകയാണ് നമ്മള്. നമുക്ക് വേറൊരു ആശ്രയം ഇല്ല, ഭഗവാൻ അല്ലാതെ വേറെ ആരും ഇല്ല നമുക്ക്. അപ്പൊ നമ്മള് ഭഗവാന്, അതായത് നമ്മൾ രണ്ട് കൈയും വിട്ട് വിളിക്കാന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കൊന്നുമില്ല, നമ്മളെല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണ്. അതാണ് ഹരേ കൃഷ്ണ ഭഗവാനെ വിളിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കാരണം ഭഗവാൻ അല്ലാതെ വേറൊരാള് നമുക്കൊരു ആശ്രയം ഇല്ല. ബാക്കിയെല്ലാം നമുക്ക് സ്ഥിരമായിട്ടുള്ളതല്ലേ, പക്ഷെ ഭഗവാൻ മാത്രമാണ് ശാശ്വതമായിട്ടുള്ളത് അല്ലെ? അപ്പൊ അത് നമ്മള് ഭഗവാനെ വിളിക്കുകയാണ്. നമ്മള് ശാശ്വതമായിട്ടുള്ള നമ്മളെ ആരാണ്? പാഞ്ചാലിയിലെ ദ്രൗപദി വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്ത് ആദ്യം ദ്രൗപദി എങ്ങനെയാ വിചാരിച്ചത്? എനിക്ക് പഞ്ചപാണ്ഡവരായിട്ടുള്ള ഭർത്താക്കന്മാരുണ്ട്, എന്നെ സംരക്ഷിക്കാനായിട്ട് അത്രയും കഴിവുള്ളവരാണല്ലേ, പല പല കഴിവുകളുള്ളത് ഓരോരുത്തരും ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ആ ഒരു സമയത്ത് ആർക്കും രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല. എന്നിട്ടും ദ്രൗപദി തന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഒരു കൈ ഇങ്ങനെ വെച്ചിട്ട് നോക്കി, പക്ഷെ സാധിച്ചില്ല. ആരും ആശ്രയം ഇല്ലാന്ന് മനസ്സിലായപ്പോ രണ്ട് കൈ വിളിച്ചിട്ട് ഭഗവാനെ വിളിച്ചപ്പോഴാണ് ഭഗവാൻ വന്നത് അല്ലേ? അതാണ് നമ്മള് ഭഗവാനെ വിളിക്കുക. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 3 ഏതാണ്? കർമ്മയോഗം അല്ലെ? അധ്യായം 3 എത്തി. നമ്മൾ 2 ദിവസം കഴിഞ്ഞ് 3-ാമത്തെ ദിവസമായി നമ്മളുടെ ക്ലാസ്. കർമ്മയോഗാണ് ഇന്നത്തെ അധ്യായം. അതിനു മുന്നേ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്താണ് കണ്ടത്? ഒരു 2 മിനിറ്റ് പറഞ്ഞിട്ട് നമുക്ക് 3-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. നമ്മളൊന്ന് ആ ഫോമിൽ വന്നോട്ടെ, ഭഗവത്ഗീത പഠിക്കാൻ പോകണമെന്നുള്ളത് മനസ്സിലായിക്കോട്ടെ അല്ലെ? അപ്പൊ അതുകൊണ്ട് ഒന്ന് 2-ാമത്തെ അധ്യായം ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തിട്ട് 3-ലേക്ക് കടക്കുമ്പോ നമ്മളും സെറ്റ് ആവും പഠിക്കാൻ വേണ്ടിയിട്ട്. റെഡി ആയിട്ടിരിക്കും എല്ലാവരും. അപ്പൊ 2-ാമത്തെ അധ്യായത്തിൽ ഇന്നലെ നമ്മൾ എന്തൊക്കെ കണ്ടു? അർജുനൻ 1-ാമത്തെ അധ്യായത്തില് അർജുനൻ പറഞ്ഞ കുറെ കാരണങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ? ആ കാരണങ്ങൾ മുഴുവൻ ഇന്നലെ ഭഗവാൻ ക്ലിയർ ആക്കി കൊടുത്തു. ഫസ്റ്റത്തെ പറഞ്ഞത് എന്തായിരുന്നു? മൃദുല ഹൃദയത്വം. അപ്പൊ അതിന് ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുത്തു? ഭഗവാൻ പറഞ്ഞു ഈ തന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ മരണപ്പെടുമല്ലോ എന്നായിരുന്നു അർജുനന്റെ ഒരു പ്രയാസം ഉണ്ടായിരുന്നത് അല്ലെ? അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു? ഈ ശരീരം എന്നത് നശിക്കാനുള്ളതാണ്, ആത്മാവ് നാശമില്ലാത്തതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ എന്ത് ചെയ്യണ്ട, നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, നീ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞു. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ ശരീരം, നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ നമുക്ക് നിൽക്കാനൊരു ശരീരം വേണം, അത് മാത്രമാണ് അത് ഇവിടെ തന്നെ നശിച്ചു പോകാനുള്ളതാണ്. അതുകൊണ്ട് നീ ആത്മാവിനെ കുറിച്ച് ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞു അല്ലെ? എന്നിട്ടും പിന്നെയും പറഞ്ഞു
പറഞ്ഞു നീ അങ്ങനെയും കൂടി നീ അറിയിച്ചില്ലെങ്കിൽ പോട്ടെ, കാരണം ജനിച്ചാ മരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ കുറെ ആത്മാവിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ പറഞ്ഞു സുഖദുഃഖാനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു? സുഖവും ദുഃഖവും എല്ലാവർക്കും ഉണ്ടാകും. അത് എന്താണ് പറയാ, മഞ്ഞുകാലം വേനൽക്കാലം പോലെയാണെന്ന് പറഞ്ഞു. അത് നമ്മൾ എന്ത് ചെയ്യണം? സഹിക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞു ഭഗവാൻ, അല്ലെ? അതിന് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുത്തത്? നമ്മൾ സഹിക്കാൻ പഠിക്കണം എന്നാണ് പറഞ്ഞു കൊടുത്തത്. പിന്നെ മൂന്നാമത്തത് പറഞ്ഞു പാപല്ലേ എന്ന് ചോദിച്ചു അർജുനൻ. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു? പാപമാണ് ശരിക്കും, പക്ഷെ എന്ത് ചെയ്യണം? നീ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അതില് ലാഭമോ നഷ്ടമോ ഒന്നും നോക്കാതെ കർത്തവ്യമാണെന്ന് മാത്രം വിചാരിച്ച് കർമ്മം ചെയ്യാൻ പറഞ്ഞു കൊടുത്തു ഭഗവാൻ അർജുനന്. കർമ്മം ചെയ്യണം, പക്ഷെ നീ എങ്ങനെ ചെയ്യണത്? ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാനായിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഓരോന്നും അർജുനൻ പറഞ്ഞ ഓരോ പോയിന്റിനും ഭഗവാൻ ഇങ്ങനെ മറുപടി കൊടുത്ത് ലാസ്റ്റ് എന്തിലേക്ക് എത്തി? ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് നമ്മൾ എത്തി. ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് ആസക്തി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? കാമം ഉണ്ടാവും, ക്രോധം ഉണ്ടാവും, അല്ലെ? അങ്ങനെ നമുക്ക് സർവനാശം സംഭവിക്കും നമ്മൾ കണ്ടു. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് ഒരു പേര് കണ്ടു നമ്മൾ ഇന്നലെ. എന്താണ്? സ്ഥിതപ്രജ്ഞ, അല്ലെ? അപ്പൊ എല്ലാവരും സ്ഥിതപ്രജ്ഞന്മാരാകണം എന്നാണ് ഇന്നലെ നമ്മള് കണ്ടത്. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു ഭഗവാൻ ഇന്നലെ അർജുനന്? അപ്പൊ എന്തൊക്കെ പറഞ്ഞു കൊടുത്തു? കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. ആ കർമ്മം ഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ അത് പറഞ്ഞു എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മളൊരു ശ്ലോകം കണ്ടു. രേഖാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോപയാൻ. അതായത് ചെറിയ കാര്യങ്ങൾ പോലും, അത്രയും ചെറുതായിട്ട്, സ്വല്പം അപ്യസ്യ ധർമ്മസ്യ, സ്വല്പമായിട്ട് ചെയ്താൽ പോലും നമുക്ക് എന്താണ്? ത്രായത്തോ മഹതേ ഭയ എന്ന് പറഞ്ഞത്. അതായത് മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നു കണ്ടു ഭഗവാന് വേണ്ടി ചെയ്യുന്ന ചെറിയൊരു മുന്നേറ്റം പോലും. അപ്പൊ അത് കേട്ടപ്പോ ഭഗവാന് സംശയമാണ്. കാരണം ഭഗവാനല്ല, അർജുനന് സംശയമാണ്. രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, കർമ്മം ചെയ്യണം, നമുക്ക് പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അത് എങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു? ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യരുതെന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു അത് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. എല്ലാതും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ അർജുനന് സംശയമായി. രണ്ടും പറയുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് പറഞ്ഞത്, അല്ലെ? അപ്പൊ അത് എങ്ങനെയാണെന്നുള്ളതൊരു സംശയം ആർക്ക് വന്നു? ഇവിടെ അർജുനൻ വന്നു. അപ്പൊ അതാണ് മൂന്നാമത്തെ അധ്യായത്തിൽ ആദ്യം അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ മൂന്നാമത്തെ അധ്യായത്തിന്റെ പേരാണ് കർമ്മയോഗം. കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? കർമ്മം നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, അല്ലെ? നമ്മൾ ചെയ്യുന്ന പ്രവർത്തിനെ നമ്മൾ കർമ്മം എന്ന് പറയാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് എന്തുണ്ട്? പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാവും. അതായത് നമ്മൾ എന്ത് ചെയ്താലും ആ കർമ്മത്തിന് ഒരു ഫലം ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ഗുണം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ദോഷം ഉണ്ടാവും. എന്തെങ്കിലും ഒന്ന് ആ ചെയ്യുന്ന പ്രവർത്തിക്ക് ഉണ്ടാവും. നമ്മൾ ചെയ്യുന്നതിന് ഒന്നില്ലെങ്കിൽ നല്ല ഫലം അനുഭവിക്കാം അതല്ലെങ്കിൽ അതിന്റെ ചീത്ത ഫലം നമ്മൾ അനുഭവിക്കാം. അപ്പൊ നമ്മൾ ഈ കർമ്മത്തിന് 3 തരത്തിൽ നമുക്ക് പറയാം. ഒന്ന് എന്താ പറയുന്നത്? നിഷ്കാമ കർമ്മം എന്ന് പറയാം. അതല്ലെങ്കിൽ നമ്മള് കാമം, അതായത് ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങൾ. നിഷ്കാമ കർമ്മം എന്ന് വെച്ചാല് നമ്മൾ ഫലം ആഗ്രഹിക്കാതെ നമ്മൾ കർമ്മം ചെയ്യാണ്. അതായത് നമ്മളൊരു ഉത്തരവാദിത്തമാണ്, നമ്മളൊരു കടമയാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് നിഷ്കാമ കർമ്മം എന്ന് പറയാം. പിന്നെ വന്നിട്ട് സകാമ കർമ്മം എന്ന് പറയുന്നത്, സകാമ കർമ്മം എന്ന് വെച്ചാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് എന്ത്? സകാമ കർമ്മങ്ങൾ. അപ്പൊ അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരം കർമ്മങ്ങളാണ് നമ്മൾ എന്ത് പറയുന്നത്? സകാമ കർമ്മം. ആഗ്രഹത്തോടെ ചെയ്യാണ്, അതിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് സകാമ കർമ്മങ്ങൾ. അതായത് നമ്മളിപ്പോ ജോലിക്ക് പോയി നമ്മൾ നന്നായിട്ട് പൈസ കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് സകാമ കർമ്മമാണ്. ഇപ്പൊ നമ്മൾ നിഷ്കാമ കർമ്മം എന്ന് വെച്ചാൽ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന നമ്മളെ കർമ്മമാണ്, നമ്മളൊരു ഡ്യൂട്ടിയാണ്. നമ്മളിപ്പോ നമ്മളെ അച്ഛനും അമ്മനെ നോക്കണം, അല്ലെങ്കിൽ മക്കളെ നോക്കണം, ഇതൊക്കെ നമ്മളൊരു ഡ്യൂട്ടിയാണ്. നമ്മൾ അതിന് ഫലം ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതെന്താണത്? അത് നിഷ്കാമ കർമ്മമാണ്. ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ സഹായിക്കുകയാണ്, നമ്മൾ അതിന് പക്ഷെ അവരെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നിഷ്കാമ കർമ്മമാണ്, ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നത്. മൂന്നാമത്തെയാണ് നമ്മൾ പറഞ്ഞ കർമ്മയോഗം അല്ലെങ്കിൽ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അത് കർമ്മം നമ്മൾ ചെയ്യും, എല്ലാതും നമ്മൾ ചെയ്യും. പക്ഷെ എന്താണ്? അതിന്റെ ഫലം ആർക്കാണ് സമർപ്പിക്കുന്നത്? ഭഗവാൻ അർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതിനെയാണ് നമ്മള് കർമ്മ യോഗം. യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതിനാണ് യോഗം എന്ന് പറയാം. അപ്പൊ കർമ്മയോഗം എന്ന് വെച്ചാല്
നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാം. അപ്പൊ നമ്മൾ എല്ലാം നമുക്ക് ചെയ്യാം, പക്ഷെ അത് ഭഗവാനായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി? അത് കർമ്മയോഗ. അപ്പൊ നമുക്ക് അതിന്റെ ഫലങ്ങൾ ഒരിക്കലും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ യോഗം എന്ന് പറഞ്ഞാല് കണക്ട് ടു ഗോഡ്, ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതിനാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കർമ്മയോഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എല്ലാതും ചെയ്യും, പക്ഷെ അതിന്റെ ഫലം എന്തെന്ന്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അർജുനൻ, ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, അർജുനൻ ഇപ്പൊ ഇന്നലത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, അത് ചോദിച്ചപ്പോ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞപ്പോ അർജുനന് ചില സംശയങ്ങൾ വന്നു. അപ്പൊ അർജുനൻ അതാണെന്ന് ആദ്യം ചോദിക്കുന്നത് ഭഗവാന്റെ അടുത്ത്. അതാണ് 2-ാമത്തെ അധ്യായത്തില് തുടങ്ങുന്നത്. അർജുനനാണ് അതുകൊണ്ട് ആദ്യം ചോദിക്കുന്നത്. അങ്ങനെയാണ് നമ്മളെ 3-ാമത്തെ അധ്യായം തുടങ്ങുന്നത്. അധ്യായം 3, കർമ്മയോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ധ്യായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കീം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ. ഭഗവാൻ എന്താ വിളിക്കുന്നത് ഇവിടെ? ജനാർദ്ദന എന്നാ വിളിക്കുന്നത്, അല്ലെങ്കിൽ കേശവ എന്നാ വിളിക്കുന്നത്. ഭഗവാന്റെ 2 പേരുകളാണ് ഇവിടെ. ജനാർദ്ദനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരെയും പരിപാലിക്കുന്നവനാണ് ആര്? ജനാർദ്ദനൻ. കേശവൻ എന്ന് പറഞ്ഞാല് കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാൻ എന്തൊരു പേരുണ്ട്? കേശവൻ എന്നൊരു പേര് കൂടി ഭഗവാനുണ്ട്. ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഇപ്പൊ ഫലം കാംക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനേക്കാൾ നല്ലതാണ് ബുദ്ധി എന്ന് പറയുന്നതെങ്കിൽ, ബുദ്ധി എന്ന് വെച്ചാല് ബുദ്ധിയോഗം. അതായത് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കർമ്മയോഗത്തിനെ തന്നെ, അതായത് ഭക്തിയോഗത്തിനെ തന്നെയാണ് നമ്മൾ പറയുന്നത്, ഭക്തിയുടെ സേവനത്തിനെയാണ് പറയുന്നത്. ബുദ്ധിയോഗമാണ് നല്ലതെങ്കിൽ പിന്നെ അങ്ങ് എന്തിനാണ് എന്നെ കൊണ്ട് ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. പിന്നെന്താ പറയുന്നത് അർജുനൻ? വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധി അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്തു പറഞ്ഞു തരും. അപ്പൊ ഇങ്ങനെ 2 തരത്തിൽ പറഞ്ഞിട്ട് ഭഗവാൻ എന്നെ കൺഫ്യൂഷൻ ആക്കാണ്. പറയാണ്, ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്താണോ ആ ഒന്നിനെ കുറിച്ച് തദ് ഏകം വദ. ഇവിടെ എന്താ പറയണത്? തദ് ഏകം വദ. തദേകം വദ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒന്നിനെ, എനിക്ക് ശ്രേയസ്കരമായ ആ ഒന്നിനെ കുറിച്ച് പറഞ്ഞു തരാനാണ് ഭഗവാനോട് പറയുന്നത്. തദേകം വദ എന്നാ പറയുന്നത്. തദേകം വദ എന്ന് വെച്ചാല് ആ ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ എന്നിവിടെ അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോ എന്താ പറയുന്നത് ഭഗവാൻ? നകർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോസ്നുതേ നച സന്യാസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയില്ല. അപ്പൊ ഒരാളും കർമ്മം ചെയ്യാതിരുന്നു കഴിഞ്ഞാല് ആർക്കും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? സന്യാസം സ്വീകരിക്കാനായിട്ട്. അല്ലാതെ നമ്മൾ കർമ്മം ചെയ്യാതെ നമ്മൾ സന്യാസം സ്വീകരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരിക്കലും എന്ത് കിട്ടില്ല? അതിന് പരിപൂർണത കിട്ടില്ല. നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള ഓരോ കർമ്മങ്ങൾ ഉണ്ടാവും. നമുക്ക് ഓരോരുത്തർക്കും നമ്മളൊരു മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഇന്ന കാര്യങ്ങൾ നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് നമ്മളെ ചുറ്റുപാടുകൾക്കനുസരിച്ച് നമുക്ക് ചെയ്യണം എന്നുണ്ടാവും. അതൊന്നും ചെയ്യാതെ നമ്മൾ സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ സന്യാസം എങ്ങനെയാവില്ല? പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. ഒരു ഗൃഹസ്ഥാശ്രമിയായിരുന്നു, മക്കളുണ്ട്, ഭാര്യയുണ്ട്. അപ്പൊ ആ വ്യക്തിക്ക് തോന്നാണ് ഞാൻ സന്യാസം സ്വീകരിക്കാന്ന് വെച്ചിട്ട് ആള് ഉത്തരവാദിത്തങ്ങളൊന്നും മുഴുവനാക്കാതെ അദ്ദേഹം സന്യാസത്തിലേക്ക് കടന്നു. അദ്ദേഹം രൂപത്തില് സന്യാസിയായിരിക്കും. കാഷായ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവും, കഴുത്തിൽ കുറെ മാലകൾ ഇട്ടിട്ടുണ്ടാവും, കയ്യിൽ കമണ്ടലും ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ
മനസ്സുകൊണ്ട് അയാൾ എങ്ങനെയായിരിക്കും? സന്യാസി ആയിരിക്കണം എന്നില്ല. കാരണം അയാളുടെ ഉള്ളിൽ എപ്പോഴും ചിന്ത എന്തായിരിക്കും? എന്റെ മക്കൾ എന്ത് ചെയ്യുന്നാവോ, എന്റെ വീട്ടിലെ അവസ്ഥ ഇപ്പൊ എന്താണാവോ. കാരണം അയാൾ ആ കർമ്മത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അയാൾ ഒരിക്കലും ആരല്ല? സന്യാസിയല്ല. നമ്മൾ സന്യാസം സ്വീകരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മള് പരിപൂർണത നേടണം. നമുക്ക് സന്യാസം സ്വീകരിക്കണമെങ്കിലും നമ്മൾ അനുഷ്ഠിക്കേണ്ടതായ നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എങ്ങോട്ട് കടക്കാൻ സാധിക്കുള്ളൂ? സന്യാസത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ രൂപത്തിൽ മാത്രമായിരിക്കും ആ വ്യക്തി സന്യാസി, പ്രവൃത്തി കൊണ്ട് ആ വ്യക്തി അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ആ വ്യക്തി എങ്ങനെ ആയിരിക്കില്ല? സന്യാസി ആയിരിക്കണം എന്നില്ല. അതാണ് പറയുന്നത്. അപ്പൊ കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. അപ്പൊ എല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കർമ്മം ചെയ്യാതെ ആർക്കും ഇരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ കർമ്മം ചെയ്യണം എന്നുള്ളത് ഭഗവാൻ ഇവിടെ തീർത്ത് പറഞ്ഞു തന്നു നമുക്ക്. ഇനി ആ കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഭഗവാൻ പറയാണ്. യജ്ഞാത് കർമ്മണോന്യത്ര യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തഥർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘാസമാചരഃ. കർമ്മം എങ്ങനെയാ ചെയ്യേണ്ടത്? വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. കർമ്മം ചെയ്യണം നീ, അതെങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് നീ അത് അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. അപ്പൊ കർമ്മം ചെയ്യണം, അത് ഭഗവാനായിട്ടുള്ള വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് അത് അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ എന്ത് ചെയ്യും? ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിട്ടിരിക്കാൻ സാധിക്കും. അപ്പൊ നീ എന്ത് ചെയ്യണം? നിന്റെ കർമ്മങ്ങള്, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങള്, നിനക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങള് ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കൂ. ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ധർമ്മം. അപ്പൊ ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നീ ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്നും എങ്ങനെയായിരിക്കാൻ സാധിക്കും? ബദ്ധമുക്തനായിട്ടിരിക്കാനായിട്ട് സാധിക്കും. ഞാൻ പറയുന്നത് സ്പീഡ് കൂടുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഇന്ന് സ്പീഡ് കുഴപ്പമില്ല, സ്പീഡൊന്നുമില്ല. ഓക്കെ. അപ്പൊ വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താണ് അർത്ഥമാക്കുന്നത്? വിഷ്ണു ഭഗവാൻ എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാല് വിഷ്ണുവാണ്. ആ കർമ്മം നമ്മൾ എങ്ങനെ ചെയ്യണം? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ നമ്മൾ അനുഷ്ഠിക്കാൻ വേണം. അല്ലെങ്കിൽ നമ്മൾ ഈ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിച്ചു കൊണ്ടിരിക്കും. ഭൗതിക ലോകത്തിൽ ബന്ധിച്ചാലുള്ള പ്രശ്നം എന്താണ്? നമ്മൾ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞ ദുഃഖാലയമാണ്. നമ്മൾ ഇവിടെ കിടന്ന് നമ്മൾ ദുഃഖിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് തോന്നും സന്തോഷാണെന്ന്, പക്ഷെ സത്യത്തിൽ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ നമ്മള് ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധിക്കില്ല. പക്ഷെ അത് എങ്ങനെ ചെയ്യണം? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടത്. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തെ സർവകിൽബിഷൈഃ പൂഞ്ചത്തെ തേ ത്വഹം പാപായേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. അപ്പൊ യജ്ഞം ചെയ്യുമ്പോ എന്താ ഗുണമുള്ളത്? യജ്ഞത്തില് നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട്, അപ്പൊ നമ്മൾ യജ്ഞം വിഷ്ണുവിനെ സമർപ്പിച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ആ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന ഭക്ഷണം ഭക്ഷിക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ആ ഭഗവാന്റെ ഭക്തന്മാര് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി നേടും. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവൻ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ സ്വയം ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മള് ശരിക്കും പറഞ്ഞാൽ എന്തിനാ ഭുജിക്കുന്നത്? പാപത്തെയാണ്. പക്ഷെ ഭഗവാന് സമർപ്പിച്ച് ആ ഭഗവാന്റെ നിവേദിച്ച പ്രസാദമാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ നമുക്ക് എന്താണ്? സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പോ എല്ലാം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത്? യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കണം. അപ്പൊ അതായത് നമ്മൾ എപ്പോഴും ഭഗവാനെ നിവേദിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? ഭക്ഷണം സ്വീകരിക്കാൻ. അപ്പൊ നമ്മളത് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ ഭഗവാന് ഭക്ഷണം നിവേദിക്കുന്ന ഒരു പിക്ചറാണ്. നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ നിവേദിക്കാൻ സാധിക്കുക? ഇസ്കോണില് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണിത്. അതൊന്ന് ജസ്റ്റ് പറയാണ്. കാരണം നമ്മള് എല്ലാ സാധനങ്ങളും നമുക്ക് പറയാം, മത്സ്യം, മാംസം, മുട്ട ഒഴികെ നമ്മളിപ്പോ എന്താ പറയാ, പച്ചക്കറികള്, ഭക്ഷണം, ഫ്രൂട്ട്സ്, പാലുൽപ്പന്നങ്ങള്, പിന്നെന്താണ് പഴവർഗ്ഗങ്ങള്, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന് കൊടുക്കാം.
പക്ഷെ അതിന്റെ മുകളിൽ നമ്മൾ എന്ത് വെക്കണം? ഒരു തുളസി ഇല വെക്കണം. കാരണം തുളസി ഇട്ടാലേ ഭഗവാൻ അത് സ്വീകരിക്കുള്ളൂ. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തിയാണ് തുളസി. അപ്പൊ തുളസിയുടെ ഒരു ഇലയുണ്ടെങ്കിൽ ഒരു ഇല വെക്കണം. അപ്പൊ തുളസി മഹാറാണിയെ കൂടി അതിൽ വെച്ചാലാണ് ഭഗവാൻ അത് സ്വീകരിക്കുക. അപ്പൊ നമ്മൾ കഴിക്കുന്ന എല്ലാ അതും ഇപ്പൊ നമ്മൾ ചോറും കറികൾ ഉണ്ടാക്കിയാലും നമ്മൾ ഫ്രൂട്ട്സ് മേടിച്ചാലും എല്ലാം അത് പാല് തൈര് ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന് ഓഫർ ചെയ്യാം, ഭഗവാന് സമർപ്പിക്കാം. ഭഗവാൻ അത് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് തിരിച്ചെടുക്കുമ്പോൾ അതെന്തായി? ഭഗവാന്റെ കാരുണ്യായി. അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമ്മളെ പാപങ്ങളൊക്കെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. കാരണം ഈ ശുദ്ധീകരിച്ച ആഹാരമായി മാറിയത് അല്ലെ, അത് ഭക്ഷണം അത് കഴിക്കുന്നത് കൂടി നമ്മളെ സ്മരണ മണ്ഡലത്തിലെ സൂക്ഷ്മ കോശങ്ങൾ ഉണരാണ് ചെയ്യുന്നത്. അങ്ങനെ സ്മരണശുദ്ധി വന്നാൽ നമുക്ക് എന്ത് വരും? മുക്തിയെ കുറിച്ചുള്ള ചിന്ത നമുക്ക് വരും. കാരണം ഭഗവാന്റെ കാരുണ്യാണത്. അല്ലെങ്കിലോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആർക്ക് വേണ്ടിയാ കഴിക്കുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ നമ്മള് പാപത്തെയാണ് ഭുജിക്കുന്നത് ശരിക്കും. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴയാണെങ്കിലോ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങള് വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങളും എങ്ങനെയാണ് ജീവിക്കുന്നത്? എല്ലാത്തിനും ജീവിക്കാനായിട്ട് ധാന്യങ്ങൾ ആവശ്യമാണ്. ഈ ധാന്യങ്ങൾ നമുക്ക് എങ്ങനെ കിട്ടുന്നത്? മഴ പെയ്യുമ്പോഴാണ് ധാന്യങ്ങൾ ഉണ്ടാകുന്നത്. ഈ മഴയാണെങ്കിലോ യജ്ഞങ്ങൾ ചെയ്യുമ്പോഴാണ് മഴ ഉണ്ടാകുന്നത്. യജ്ഞങ്ങൾ ചെയ്യുമ്പോ എല്ലാവരും സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ദേവി ദേവന്മാരെല്ലാവരും സന്തോഷിക്കും. അപ്പൊ ഈ യജ്ഞത്തിലൂടെ നമുക്ക് മഴ കിട്ടും. അപ്പൊ യജ്ഞങ്ങൾ എങ്ങനെ ചെയ്യണത്? വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ, ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ആ യജ്ഞങ്ങളിലൂടെ ആ കർമ്മങ്ങൾ ചെയ്യുമ്പോ, വിധിപ്രകാരമുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോ നമുക്ക് എന്ത് കിട്ടും? മഴ ലഭിക്കും. മഴ കിട്ടുമ്പോ നമുക്ക് ധാന്യങ്ങൾ ഉണ്ടാവും. ധാന്യങ്ങളെ കൊണ്ടാണ് എല്ലാ ജീവജാലങ്ങളും ജീവിക്കുന്നത് തന്നെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് യജ്ഞങ്ങൾ കിട്ടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? എപ്പോഴും യജ്ഞങ്ങള് അനുഷ്ഠിച്ചിരിക്കണം എന്ന് പറയാണ് നമ്മള്. അപ്പൊ ഇവിടെ പിക്ചർ കാട്ടാണ് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ എല്ലാ ശാസ്ത്രങ്ങളും നമുക്ക് ഇത് ചെയ്യണം എന്ന് നമുക്ക് എങ്ങനെയാ മനസ്സിലാവണത്? വേദങ്ങളിലാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് അല്ലെ, വേദശാസ്ത്രങ്ങളിലാണ് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത്. നമ്മള് വേദങ്ങൾ പറയുന്ന പ്രകാരമാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്, ശാസ്ത്രപ്രകാരം. അപ്പൊ ഭഗവാൻ ഈ ശാസ്ത്രങ്ങൾ ആർക്കാ കൊടുത്തത്? ബ്രഹ്മാവിന് കൊടുത്തു. ആ ബ്രഹ്മാവ് ആ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മളെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ലഭിക്കാണ്? എല്ലാ യജ്ഞങ്ങൾ ചെയ്യും. ആ യജ്ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മഴ ലഭിക്കും. മഴ ലഭിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടാണ്? ധാന്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആർക്ക് തന്നെ കൊടുക്കാണ്? ഭഗവാന് തന്നെ കൊടുക്കാണ്. അതായത് ഭഗവാനാണ് നമുക്ക് ഇതൊക്കെ തരുന്നത്. അപ്പൊ അത് ഭഗവാന് തന്നെ സമർപ്പിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മളത് തിരിച്ചുപയോഗിക്കുന്നത്. അതായത് നമ്മളൊരു നന്ദി സൂചകമായിട്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളിത് ഭഗവാന് അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിൽ നമുക്ക് ജീവിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ആര് ചെയ്തു തരാണ്? ഭഗവാൻ ചെയ്തു തരാണ്. അപ്പൊ അത് തിരിച്ച് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മളത് ഉപയോഗിക്കാണ്. ഇപ്പൊ 4 യുഗങ്ങളുണ്ട്. ഇനി നമ്മൾ പറയാണ്. അപ്പൊ യജ്ഞങ്ങൾ ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഓരോ യുഗത്തിലും ഓരോ യജ്ഞങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ യുഗങ്ങൾക്കും ഓരോ യജ്ഞങ്ങളാണ് അനുഷ്ഠിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. 4 യുഗങ്ങള്: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഏതൊക്കെയാണ് 4 യുഗം? സത്യയുഗം ഒന്നാമത്തെ വന്നിട്ട് സത്യയുഗം, രണ്ടാമത്തെ ത്രേതായുഗം, ദ്വാപരയുഗം, നാലാമത്തെ വന്നിട്ട് കലിയുഗം. ഇപ്പൊ 4 യുഗങ്ങളാണുള്ളത്. നമ്മളിപ്പോ ഏത് യുഗത്തിലാണ്? കലിയുഗത്തിൽ അല്ലെ? നമ്മൾ ഏത് യുഗത്തിലപ്പോ? ഹരേ കൃഷ്ണ. കലിയുഗത്തിലല്ലേ? കലിയുഗത്തില് നമ്മള് കലിയുഗത്തിൽ. അപ്പൊ ആദ്യത്തെ യുഗം സത്യയുഗം. സത്യയുഗത്തിലെ മനുഷ്യരുടെ ആയുസ് എത്രയായിരുന്നു? 1 വർഷം. 1,00,000 വർഷമാണ് സത്യയുഗത്തിലെ ജനങ്ങളുടെ ആയുസ്. അന്ന് പറഞ്ഞിരുന്ന യജ്ഞം ധ്യാനമായിരുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, പരമാത്മ സാക്ഷാത്കാരത്തെ കുറിച്ച് പറഞ്ഞപ്പോ പരമാത്മ സാക്ഷാത്കാരം കണ്ടിരുന്നില്ലേ? സാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങള്: ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ഓർമ്മയുണ്ടോ? പരമാത്മ സാക്ഷാത്കാരം നമ്മൾ എങ്ങനെയാ കണ്ടത്? നമ്മൾ പറഞ്ഞു നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുകയാണെന്ന് പറഞ്ഞു അല്ലെ. പക്ഷെ കുറേ വർഷങ്ങൾ നമ്മൾ എടുക്കേണ്ടി വരുന്നു പറഞ്ഞു ധ്യാനത്തിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട്.
ആ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ധ്യാനമാണ് നമുക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സത്യയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ധ്യാനം. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുക. അപ്പൊ അതിന് അവർക്ക് ആയുസ്സുണ്ട്. 1,00,000 വർഷമാണ് സത്യയുഗത്തിലുള്ളവരുടെ ആയുസ്. അപ്പൊ അവർക്ക് ഇഷ്ടത്തിന് സമയമുണ്ട് എന്തിന് ധ്യാനിക്കാനായിട്ട്. അപ്പൊ സത്യയുഗം എന്ന് സത്യയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ധ്യാനമാണ് പറഞ്ഞിരിക്കുന്ന യജ്ഞം. സത്യയുഗത്തിൽ അപ്പൊ എല്ലാവരും എങ്ങനെയാണ് സാക്ഷാത്കാരം നേടാൻ അവർക്ക് എന്ത് ചെയ്യാം? ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ യുഗം വന്നപ്പോ ത്രേതായുഗത്തിൽ വന്നപ്പോ നമ്മള് ആയുസ് എത്രയായിട്ട് കുറഞ്ഞു? 10,000 ആയിട്ട് കുറഞ്ഞു നമ്മുടെ ആയുസ്. 1,00,000 എന്നുള്ളത് 10,000 ആയിട്ട് മാറി ആയുസ്. അപ്പൊ ത്രേതായുഗത്തിൽ പറഞ്ഞിരുന്നത് യജ്ഞം എന്താണ്? യജ്ഞങ്ങൾ തന്നെ ചെയ്യാൻ തന്നെയാണ്. അപ്പൊ യജ്ഞങ്ങൾ ചെയ്യാനാണ് ത്രേതായുഗത്തിൽ പറഞ്ഞത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴി ത്രേതായുഗത്തിൽ ഏതായിരുന്നു? യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചപ്പോ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്? യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അങ്ങനെയായിരുന്നു. അപ്പൊ അവിടെ ആയുസ് പറഞ്ഞിട്ട് 10,000 വർഷമായിരുന്നു അവരുടെ ആയുസ്. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോ എന്തായി? അവിടെ ആയുസ് വന്നിട്ട് 1000 ആയി. എന്ത് ആയുസ് വന്നിട്ട് 1000, അതായത് 10,000-ൽ നിന്ന് വീണ്ടും കുറഞ്ഞ് 1000 ആയി. എന്തിലായുസ്? ദ്വാപരയുഗത്തില്. അപ്പൊ ദ്വാപരയുഗത്തില് നമുക്ക് എന്താ പറഞ്ഞിരുന്നത്? വിഗ്രഹാരാധന ചെയ്യാനായിരുന്നു പറഞ്ഞിരുന്നത്. നമ്മള് ഭഗവാനെ സാക്ഷാത്കാരത്തിന് നമ്മൾ എന്ത് ചെയ്യണം? വിഗ്രഹത്തിന് ആരാധിക്കണം. പക്ഷെ കലിയുഗത്തിലായപ്പോ, അടുത്ത യുഗം കലിയുഗത്തിലായപ്പോ ആയുസ് എത്രയായിട്ട് മാറി? പറയുമ്പോ നമുക്ക് 100 പറയാം. പക്ഷെ ശരിക്കും 100 പോലും നമുക്ക് ഇല്ല. അപ്പൊ അല്ലെ, നമുക്കറിയാം നമ്മുടെ ആയുസ് വളരെ കുറഞ്ഞു പോയി. അപ്പൊ കലിയുഗത്തില് പറഞ്ഞിരിക്കുന്ന യജ്ഞം ഹരിനാമ സങ്കീർത്തനമാണ്. കലിയുഗത്തില് നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്ന് പറയണം. അപ്പൊ സത്യയുഗത്തില് ധ്യാനത്തിന് പറഞ്ഞു, ത്രേതായുഗത്തില് യജ്ഞങ്ങൾ പറഞ്ഞു, ദ്വാപര യുഗത്തില് വിഗ്രഹാരാധന പറഞ്ഞു. കാരണം കലിയുഗമായപ്പോ എന്തായി മാറി? കലിയുഗത്തിലെ ജനങ്ങൾ പൊതുവെ എന്താണ്? ശരിക്കും പറഞ്ഞെങ്കില് അലസന്മാരും മടിയന്മാരും, അതായത് ഒരു കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവരുമാണ് ശരിക്കും എന്ത്? ഈ കലിയുഗത്തില് കാപ്പട്ടി നിറഞ്ഞൊരു യുഗമാണേത്? കലിയുഗം എന്ന് പറയുന്നത്. അപ്പൊ ഈ കലിയുഗത്തിൽ ഒന്നിലും നമുക്ക് എന്തില്ല? സത്യസന്ധത കാണാൻ സാധിക്കില്ല. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ, പറ്റിക്കാനുള്ള അല്ലെങ്കിൽ തെറ്റ് ചെയ്യാനുള്ള ഒരു പ്രവണത, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനുള്ള ഒരു പ്രവണത, അങ്ങനെയൊക്കെയാണ് നമ്മൾ എന്തിൽ കാണുന്നത്? ഈ കലിയുഗത്തിൽ കാണുന്നത്. അപ്പൊ ഒന്നും ശരിയായ രീതിയിൽ നമുക്ക് കിട്ടില്ല. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ വിഗ്രഹാരാധന നടത്താനോ അല്ലെങ്കിൽ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനോ ധ്യാനത്തിന് നമുക്ക് സമയമില്ല. കാരണം 1,00,000 വർഷമാണ് അവിടെ. ഇവിടെ 100 വർഷം കൊണ്ട് നമുക്ക് ധ്യാനമൊന്നും ഇല്ലല്ലോ. 100 വർഷത്തിൽ നമ്മള് എത്ര സമയം നമുക്ക് കിട്ടും? അപ്പൊ അതുകൊണ്ട് ധ്യാനം നമ്മൾ ചിന്തിക്കേണ്ട. വിഗ്രഹാരാധന യജ്ഞത്തിന്റെ പ്രശ്നം എന്താ വരുന്നത്? കലിയുഗത്തില് നമുക്ക് ഒരിക്കലും ഇപ്പൊ ഭഗവാൻ ആരാധിക്കണമെങ്കിൽ നമുക്ക് പൂക്കള് അല്ലെങ്കിൽ നെയ്യ് എടുത്തോ, നമുക്ക് ഒറിജിനലായ നെയ്യ് കിട്ടണമെന്നില്ല. മാലിന്യം നിറഞ്ഞ അങ്ങനത്തെ ഒരു നെയ്യാണ് നമ്മൾക്കറിയാം വിപണിയിൽ കിട്ടുന്നത്. അല്ലെങ്കിൽ പൂക്കള്, വിഷടിച്ചു വരുന്ന പൂക്കളാണ് നമുക്ക് പറ്റുന്നത്. ഈ ചെയ്യുന്ന വ്യക്തിക്ക് എന്തുണ്ടാവണമെന്നില്ല? പരിശുദ്ധി ഉണ്ടാവണമെന്നില്ല. നമ്മള് ഈ പറഞ്ഞ കർമ്മം ചെയ്യുന്ന വ്യക്തി, ഇപ്പൊ നമുക്കറിയാം ചിലപ്പോ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച വ്യക്തി ആയിരിക്കാം. പക്ഷെ ആ ജന്മം കൊണ്ടായിരിക്കും ആ വ്യക്തി ബ്രാഹ്മണനായത്. കർമ്മം കൊണ്ട് ആ വ്യക്തി അതാവണമെന്നില്ല. കാരണം ആ ബ്രാഹ്മണ്യത്തിന്റെ ഗുണങ്ങളൊന്നും ആ വ്യക്തിയിൽ ഇല്ലെങ്കിൽ നമുക്ക് ആ വ്യക്തിയെ ബ്രാഹ്മണനായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. അപ്പൊ അതായത് നമ്മൾ ഈ കലിയുഗത്തില് നമുക്കൊന്നും പറയാനായിട്ട് സാധിക്കാത്തൊരു യുഗമാണ് കലിയുഗം. അതുകൊണ്ട് നമുക്ക് നാമം ജപിക്കുക എന്നുള്ളതാണ് കലിയുഗത്തിൽ പറഞ്ഞത്. അതായത് കലിയുഗത്തിൽ ഭഗവാൻ നാമാവതാരമാണ്. ഭഗവാന്റെ നാമമായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ കലിയുഗത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നാമം ജപിക്കുക. നാമജപത്തിലൂടെയാണ് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. അല്ലാണ്ട് വിഗ്രഹാരാധന നടത്തിയത് കൊണ്ടോ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചത് കൊണ്ടോ ധ്യാനങ്ങൾ ചെയ്തത് കൊണ്ടോ എവിടെ പ്രയോജനമില്ല? കലിയുഗത്തിൽ പ്രയോജനമില്ല. കാരണം ഇതൊന്നും നമുക്ക് പ്യൂരിഫൈ ആയിട്ടുള്ളതാവണമെന്നില്ല. ഇതൊന്നും ശരിയായ രീതിയിൽ ചെയ്യണമെന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം കലിയുഗത്തില് ഹരിനാമ സങ്കീർത്തനം, ഹരിയുടെ നാമം സങ്കീർത്തനം ചെയ്യാന്നുള്ളത് മാത്രമാണ്. അപ്പൊ ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 32-ാം ശ്ലോകത്തിലും 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാമത്തെ ശ്ലോകത്തിലും എന്ത് പറയുന്നുണ്ട്? ഭഗവാന്റെ നാമം ജപിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഭഗവത്ഗീതയിൽ തന്നെ 10-ാം അധ്യായം 25-ാം ശ്ലോകത്തിൽ എന്ത് പറയുന്നുണ്ട്? ഭഗവാൻ ജപയജ്ഞമാണ്. കലിയുഗത്തിൽ ഭഗവാൻ എങ്ങനെയാണ്? ജപയജ്ഞമായിട്ടാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ നാമരൂപത്തിലാണ് കലിയുഗത്തിൽ അവതരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ
നാമം ജപിച്ചിരിക്കണം. അപ്പൊ കലിയുഗത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം എന്താണ്? നാമം ജപിക്കുക എന്നുള്ളത് മാത്രമാണ്. ബാക്കി ഒന്നും അവിടെ പെർഫെക്റ്റ് ആയിട്ട് നടക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് നാമം ജപിക്കുക. പിന്നെ കലിയുഗത്തില് ഭഗവാൻ സ്വയം അവതരിച്ചിട്ടാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ ഒരു രഹസ്യ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു എന്ന് പറയും. 500 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാന്റെ ഒരു രഹസ്യ അവതാരം ഭഗവാൻ അവതരിച്ചിട്ട് ഒരു ഭക്തൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഭഗവാനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്ന് നമുക്ക് ഭഗവാൻ സ്വയം അവതരിച്ച് കാണിച്ചു തരാണ് ചെയ്യുന്നത്. അതാണ് അതാണ് ചൈതന്യ മഹാപ്രഭു. അപ്പോ ആ ചൈതന്യ മഹാപ്രഭുവിലൂടെ നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത്, ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന് നമുക്ക് ഭഗവാൻ സ്വയം വന്നിട്ടാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അതാണ് ശ്രീ ചൈതന്യ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗര ഭക്തവൃന്ദ. ചൈതന്യ മഹാപ്രഭുവും അദ്ദേഹത്തിന്റെ സന്തത സഹചാരികൾ, അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ്. ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെ അവതാരമാണ്. അതുപോലെ തന്നെ നിത്യാനന്ദ പ്രഭു, നിത്യാനന്ദ എന്ന് പറഞ്ഞാൽ നിത്യാനന്ദ പ്രഭു ആണ്. നിത്യാനന്ദ പ്രഭു എന്ന് വെച്ചാൽ ബലരാമനാണ്. അദ്വൈതാചാര്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷ്ണു ശിവനും കൂടിയിട്ടുള്ള അവതാരമാണ്. ഇവർ രണ്ടുപേരുടെയും കൂടിയിട്ടുള്ള മിക്സ് അവതാരമാണ് അത്. അദ്വൈത ആചാര്യൻ, ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണി, പിന്നെ വന്നിട്ട് ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷി. ഈ 5 പേരും കൂടിയിട്ടാണ് നമുക്ക് എന്ത് തന്നിരിക്കുന്നത്? ഈ മഹാമന്ത്രത്തിന്റെ ആചാര്യന്മാരായിട്ട് പറയാം നമ്മളവരെ. അപ്പൊ ഇവരെയും കൂടി പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്നും എന്ത് ചെയ്യേണ്ടത്? നാമം ജപിക്കേണ്ടത്. നാമജപത്തിലൂടെ മാത്രമാണ് നമുക്ക് കലിയുഗത്തില് ഭഗവാനെ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുള്ളൂ. നാമം എങ്ങനെയാണ് ജപിക്കേണ്ടത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മൾ വിചാരിക്കും, നമ്മൾ ചെറിയ പ്രായത്തിൽ തൊട്ട് കേട്ട് വന്നത് എങ്ങനെയാണ്? ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ അല്ലെ എന്നാണ് നമ്മൾ കേട്ടിരുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ എന്താ പറയണത്? ഹരേ കൃഷ്ണ വെച്ച് തുടങ്ങാനാ പറയണത്. എന്തുകൊണ്ടാണ്? ഹരേ രാമ എന്ന് പറയുന്നത് വേദമന്ത്രാണ്. നമ്മളെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രമാണ് എന്ത്? ഹരേ രാമ എന്ന് പറയുന്നത്. ആ വേദമന്ത്രം നമ്മൾ ചൊല്ലണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവണം? നമ്മൾ അത്രയും നമ്മൾ പവിത്രരായിരിക്കണം, നമുക്ക് പരിശുദ്ധി ഉണ്ടാവണം. അപ്പൊ നമുക്ക് ഇത് എല്ലാ സമയത്തും ചൊല്ലാനായിട്ട് സാധിക്കില്ല. അപ്പോ നമ്മള് പതിതമായ ആത്മാക്കളാണ് നമ്മൾ. അതായത് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ തെറ്റ് ചെയ്യാനുള്ള പ്രവണതയുള്ളവരാണ് നമ്മൾ. അങ്ങനത്തെ ജീവാത്മാക്കളാണ് നമ്മൾ. അപ്പൊ നമ്മളെ പോലുള്ളവർക്ക്, ഈ എന്താ പറയാ, കാപ്പട്യം നിറഞ്ഞ ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മളെ പോലുള്ളവർക്ക് ചൊല്ലാൻ വേണ്ടിയിട്ട്, നമുക്ക് പറയാൻ വേണ്ടിയിട്ടാണ് മഹാപ്രഭു ഭഗവാൻ സ്വയം അവതരിച്ചിട്ട്, മഹാപ്രഭു ആയിട്ട് അവതരിച്ചിട്ട് ആ വേദമന്ത്രത്തിനെ അതിൽ നിന്ന് റിലീസ് ചെയ്ത് നമുക്ക് എന്താക്കി തന്നു? അത് നമുക്ക് തിരിച്ച് നമുക്ക് സാധാരണ എല്ലാവർക്കും ചൊല്ലാവുന്ന, കാരണം വേദമന്ത്രം ചൊല്ലണമെങ്കിൽ എന്താണ്? അത്രയും ഉന്നത വ്യക്തികൾക്ക് മാത്രമേ അത് ചൊല്ലാനായിട്ട് സാധിക്കുള്ളൂ. മാത്രമല്ല അതിന് കുറെ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നുമില്ലാതെ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് നമുക്ക് പറഞ്ഞു തന്നതാണ് ആര്? ചൈതന്യ മഹാപ്രഭു. അപ്പൊ നമ്മൾ ജപിക്കേണ്ടത് എങ്ങനെയാണ് കലിയുഗത്തില്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് നമ്മൾ നാമം ജപിച്ചിരിക്കണം. അതുകൊണ്ട് അപ്പൊ കലിയുഗത്തിലെ നമ്മളെ യജ്ഞം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. പിന്നെന്താ പറയണത്? യദ്യതാചരതി ശ്രേഷ്ഠ സത്തദേവേതരോ ജനഃ സായത് പ്രമാണം കുരുതേ ലോകസാധന വർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അത് അനുകരിക്കുന്നു. മാതൃകാപരമായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ ഒരു ശ്രേഷ്ഠനായ ഒരു വ്യക്തി, സമൂഹത്തില് ഉന്നതനായ ഒരു വ്യക്തി, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ എന്താണ്? മറ്റുള്ള ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കാനായിട്ട് ശ്രമിക്കും അല്ലെ? അപ്പൊ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾ എങ്ങനെയായിരിക്കണം? മാതൃകാപരമായ പ്രവർത്തികളാണെങ്കിൽ ആ ലോകമൊട്ടാകെ അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്യും. അങ്ങനെയാണല്ലോ നമ്മൾ ഒരു സമൂഹത്തിലാണെങ്കിൽ ആ സമൂഹത്തിൽ ഒരു ഉന്നതനായ ഒരു വ്യക്തി ഉണ്ടാകും. ചിലപ്പോ അവിടുത്തെ പ്രസിഡന്റ് ആവാം. അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു വീട്ടിലാണെങ്കിൽ നമ്മളെ വീട്ടില് ശ്രേഷ്ഠനായ വ്യക്തി എന്ന് പറയേണ്ടത് ആരെയാണ്? നമ്മളെ കുടുംബനാഥനായിരിക്കും. അദ്ദേഹത്തെ കണ്ടായിരിക്കും നമ്മൾ മറ്റുള്ളവർ നോക്കുന്നത്. അപ്പൊ ഇപ്പൊ ഒരു സ്കൂളിലാണെങ്കിൽ ഒരു ടീച്ചർ ആയിരിക്കും, അല്ലെങ്കിൽ പ്രിൻസിപ്പൾ ആയിരിക്കും. ഓരോ സ്ഥലത്തും നമുക്ക് പറയാം ഓരോ വ്യക്തികൾ, ഒരു സമൂഹത്തിലൊരു, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, സമൂഹത്തില് ഒരു വ്യക്തി, ഓരോരുത്തർ ഇപ്പൊ നമ്മളിവിടെ പറയുകയാണെങ്കിൽ രാഷ്ട്രീയക്കാരാണ്, അവര് നമ്മൾ വിട്ട അല്ലാത്ത നമുക്ക് ഓരോരുത്തരും നമുക്കൊരു വ്യക്തികളുണ്ട്, നമുക്ക് ആദരിക്കാൻ തോന്നുന്ന, മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്ന പ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തികൾ ഉണ്ടാവും. അപ്പൊ അവരെ സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? അദ്ദേഹത്തെ അനുകരിക്കും.
അവര് ചെയ്യുന്ന പ്രവർത്തികളെ മറ്റുള്ളവര് സ്വീകരിക്കുകയും ചെയ്യും. മാതൃകാപരമായ പ്രവർത്തികള് മറ്റുള്ളവരത് സ്വീകരിക്കുകയും ചെയ്യും. അപ്പോ എന്താണ് പറയാൻ കാരണം? ഭഗവാൻ പറയാണ്, നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്താമവാപ്തവ്യം വർത്ത ഏവാച്ച കർമ്മണി. പാർത്ഥ, ഭഗവാൻ വിളിക്കാണ് ആരെ? അർജുനനെ പാർത്ഥ എന്ന് വിളിക്കുന്നത്. പാർത്ഥ എന്ന് വെച്ചാൽ ആരാണ്? അർജുനനാണ്. പൃഥയുടെ മകൻ. പൃഥ എന്ന് വെച്ചാൽ കുന്തി ദേവിയുടെ വേറൊരു പേരാണ് എന്ത്? പൃഥ. പൃഥയുടെ പുത്രനായതുകൊണ്ട് അർജുനൻ എന്തെന്ന് പറയുന്നുണ്ട്? പാർത്ഥ എന്ന് വിളിക്കുന്നുണ്ട്. 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ശരിക്കും ഒന്നുമില്ല. ഞാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്, അഖില ലോകനാഥനാണ് ഞാൻ. പക്ഷെ എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല. ജഗത്നാഥനാണ് ഭഗവാൻ. പക്ഷെ എന്നാലും ഭഗവാൻ എന്ത് പറയാണ്? എനിക്ക് വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു, എനിക്ക് വേണ്ടതായിട്ടോ ആവശ്യമായതായിട്ടോ യാതൊന്നുമില്ല. പക്ഷെ എങ്കിലും ഞാൻ എന്ത് ചെയ്യാണ്? വിധിക്കപ്പെട്ട കർമ്മങ്ങള് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയാണ് ഇവിടെ. 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. കാരണം ഭഗവാൻ, നമുക്കറിയാം, ശ്രീരാമചന്ദ്രനായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോ ഭഗവാൻ ആരാണ്? മകനാണ് അല്ലെ? ദശരഥന്റെ മകനാണ്. ഒരു മകന്റെ കർത്തവ്യങ്ങള്, സീതാദേവിയുടെ ഭർത്താവാണ്, ഒരു ഭർത്താവിൻ്റെതായ ചുമതലകള്, മകന്റേതായ ഉത്തരവാദിത്തങ്ങള്, ഒരു രാജാവിൻ്റെതായ ഉത്തരവാദിത്തങ്ങളെല്ലാം ഭഗവാൻ കൃത്യമായിട്ട് ചെയ്തു. ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചപ്പോഴും എന്താണ്? ഭഗവാൻ സ്വന്തം അച്ഛനെ രക്ഷിച്ചു അല്ലെ? കംസനിൽ നിന്ന് അവരെ രക്ഷിച്ചു. അങ്ങനെ ഓരോ സമയത്തും എല്ലാവർക്കും വേണ്ട കാര്യങ്ങള്, അതായത് തന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും ആരും മാറുന്നില്ല. ഭഗവാനായിരുന്നിട്ട് പോലും മാറുന്നില്ല. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ താൻ ചെയ്ത് കാണിച്ചു. കാരണം നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു, കാരണം ഒരു ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്ത് തന്നെ ചെയ്താലും അതെന്താണ്? അത് മറ്റുള്ളവര് മാതൃകയാക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ ഭഗവാൻ പറയാണ്, ഞാൻ ഭഗവാൻ ആയിരുന്നിട്ട് പോലും ഞാൻ ഇങ്ങനെ ഓരോ സമയത്തും എനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ എന്തോ അത് മുഴുവനും ഞാൻ അനുഷ്ഠിച്ചു പോന്നു അപ്പൊ എന്ന് ഭഗവാൻ അർജുനനെ പറഞ്ഞു കൊടുക്കാണ്. ഇനി എന്താ പറയുന്നത്? പുതിയൊരു കാര്യം നമുക്ക് പറഞ്ഞുതരാണ്. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണത് നിർവഹിക്കുന്നത്. അപ്പോൾ ഒരു പുതിയൊരു കാര്യം നമ്മൾ അറിയാണ്. എന്താണ്? മിഥ്യാഹംഭാവത്തിന്റെ പ്രഭാവത്തില് ജീവാത്മാവ് എന്താണ് വിചാരിക്കുന്നത്? ഈ ചെയ്യുന്ന പ്രവൃത്തി മുഴുവൻ ഞാൻ ചെയ്യുന്നതാണ് ജീവാത്മാവ് വിചാരിക്കുന്നത്. ശരിക്കും ജീവാത്മാവിന് യാതൊരു റോളും ഇല്ല. എല്ലാം ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. ആത്മാവ് ചിന്തിക്കാണ്, ഞാനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതെന്ന് ആത്മാവ് വിചാരിക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുമ്പോ ഞാൻ അങ്ങോട്ട് നടക്കുന്നു, ഇവിടേക്ക് പോകണം തോന്നുമ്പോ ഞാൻ ഇങ്ങോട്ട് പോകുന്നു, എനിക്ക് എന്തെങ്കിലും ചെയ്യണം തോന്നുമ്പോ ഞാൻ ആ പ്രവൃത്തി ചെയ്യുന്നു എന്നൊക്കെ ആര് ചിന്തിക്കാണ്? ജീവാത്മാവ് ചിന്തിക്കാണ്. എന്റെ ഇഷ്ടത്തിനാണ് എല്ലാം നടക്കുന്നത്. ശരിക്കും എങ്ങനെയാ നടക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മള് 3 ഗുണങ്ങൾ, ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ട്. ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. 3 ഗുണങ്ങളാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പോ നമ്മള് സത്വഗുണത്തിലാണെങ്കിൽ, അതായത് നമ്മള് നല്ല പ്രവൃത്തികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും സത്വഗുണത്തിലാണെങ്കിൽ. രജോ ഗുണത്തിലാണെങ്കിൽ നമുക്ക് ഇത്തിരി എന്ത് കൂടുതലായിരിക്കും? ദേഷ്യം കൂടുതലായിരിക്കും, നമുക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. അതൊക്കെ രജോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവമാണ്. തമോ ഗുണത്തിലാണെങ്കിലോ? തമോ ഗുണത്തിലാണെങ്കിൽ നമ്മൾ ഭയങ്കര അലസന്മാരായിരിക്കും, മടിയന്മാരായിരിക്കും, എപ്പോഴും ഉറങ്ങണം എന്നൊക്കെ വിചാരമുള്ളവരായിരിക്കും. അങ്ങനെ ഓരോ ഗുണത്തിനും ഓരോ സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങൾ അനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഏത് ഗുണമാണോ നമ്മളിൽ ഇരിക്കുന്നത് ആ ഗുണത്തിനനുസരിച്ചാണ് നമ്മുടെ കർമ്മങ്ങൾ വരുന്നത്. അപ്പൊ നമ്മള് സത്വഗുണത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ സ്വഭാവവും ചിന്തയും നമ്മുടെ പ്രവൃത്തികളും അതിനനുസരിച്ചായിരിക്കും, ആ സത്വഗുണത്തിനനുസരിച്ചായിരിക്കും. അതല്ല തമോ ഗുണത്തിലാണെങ്കിൽ നമ്മൾ അതനുസരിച്ചായിരിക്കും. അപ്പൊ ഏത് ഗുണമാണ് നമ്മളിൽ നിൽക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ പ്രവൃത്തികള് വരുന്നത്. അപ്പൊ ഇത് ഒരു കാര്യം മനസ്സിലായി, ജീവാത്മാവ് എല്ലാ കർമ്മങ്ങളൊന്നും ചെയ്യുന്നത് ആരാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നമ്മളെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്നത്. മയി സർവാണി കർമാണി സന്യാസ്യാധ്യാത്മ ചേതസ നിരാശിർ നിർമ്മമോ ഭൂത്വാ യുധ്യസോ വിഗതജ്വരഃ.
അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് ഭഗവാൻ കൺക്ലൂഷൻ ആക്കി കൊടുക്കാണ്. നീ അതുകൊണ്ട് എന്ത് ചെയ്യണം? നിന്റെ കർമ്മം നീ ചെയ്യണം. ആ കർമ്മം എങ്ങനെ ചെയ്യണം? എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. പക്ഷെ അത് എങ്ങനെയാണ്? കണ്ടീഷൻ വെച്ചിട്ടുണ്ട് അവിടെ. എന്താണ്? പൂർണ്ണ ജ്ഞാനത്തോടെ, ലാഭേച്ഛയില്ലാതെ, ഉടമസ്ഥാവകാശ ബോധമില്ലാതെ, അലസതയോ കൂടാതെ യുദ്ധം ചെയ്യുക. അപ്പൊ നീ എന്ത് ചെയ്യാ? നീ നിന്റെ കർമ്മം ചെയ്യാ. ആ കർമ്മങ്ങൾ എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. എങ്ങനെ? എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നിനക്കുണ്ടാവണം, പൂർണ്ണ ജ്ഞാനം നിനക്കുണ്ടാവണം. പിന്നെ ലാഭം ആഗ്രഹിക്കാൻ പാടില്ല. നീ ചെയ്യുന്ന കർമ്മത്തില് നീ ലാഭം ആഗ്രഹിക്കാൻ പാടില്ല. ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല. കാരണം ഞാൻ ആ കർമ്മം ചെയ്തു, അതിന്റെ ഫലം ഞാനാണ് ആ കർമ്മം ചെയ്തത്, ഞാൻ ചെയ്തത് കൊണ്ടാണ് എനിക്ക് അതിന് ആ ഒരു ഫലം കിട്ടിയത്. അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കാനായിട്ട് പാടില്ല. ആ ഉടമസ്ഥാവകാശ ബോധം നമുക്ക് ഉണ്ടാകാനായിട്ട് പാടില്ല. പിന്നെന്ത് പാടില്ല? അലസത പാടില്ല. നമുക്ക് അലസത പാടില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നീ എല്ലാ കർമ്മങ്ങളും എന്ത് ചെയ്യണം? എനിക്കായി സമർപ്പിച്ചുകൊണ്ട് നീ പൂർണ്ണ ജ്ഞാനത്തോടെ, ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ എന്ത് ചെയ്യാ? യുദ്ധം ചെയ്യണമെന്ന് അർജുനനോട് ഇവിടെ ഭഗവാൻ പറയാണ്. യേമേ മതമിദം നിത്യം മനോതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പോ അതുകൊണ്ട് ഇനി എന്താ പറയണ ഭഗവാനോട്? ഭഗവാന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ, ഭഗവാൻ പറയുന്നതിനനുസരിച്ച് കർമ്മങ്ങൾ നിർവഹിക്കുക. പിന്നെ അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്ത് കിട്ടും? കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. അപ്പൊ എന്ത് ചെയ്യണം? ആ ഭഗവാൻ പറയുന്നതിനനുസരിച്ച് സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കണം. അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കണം. അങ്ങനെ ചെയ്യുന്നവർക്ക് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. തപ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാസ്താൻ വിധി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. അപ്പൊ അസൂയാലുക്കളായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുക, ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കാതിരിക്കുക, അറിവില്ലാത്തവര്, അവരെങ്ങനെയുള്ളവരാണ്? മൂഢന്മാരാണ് അവര്. ഭഗവാനെ അനുസരിക്കാത്തവര്, ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുന്നവര് എങ്ങനെയുള്ളവരാണ്? മൂഢന്മാരാണ്. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യജ്ഞങ്ങള് വിഫലമാക്കപ്പെടുന്നു. അപ്പൊ അവരുടെ പൂർണ്ണത നേടാനുള്ള അവരുടെ ഫലങ്ങൾ എന്താണ്? അതൊക്കെ വിഫലമാക്കപ്പെടും. അസൂയ നമുക്ക് ഒരിക്കലും പാടില്ലാത്തൊരു എന്താണ്? അസൂയ. അത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞത് നമ്മളെ നാശത്തിലേക്ക് നയിക്കും. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനന് കുറെ കേട്ടപ്പോ വിഷമായി, പേടിയായി ഇല്ലേ? അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനീചന്നപി വാർഷ്ണേയ ബലാദിവാനി യോചിതഃ. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഇവിടെ ഭഗവാൻ എങ്ങനെയാ വിളിക്കുന്നത്? വാർഷ്ണേയ. വാർഷ്ണേയ എന്ന് വെച്ചാല് വൃഷ്ണികുലത്തിൽ പിറന്നവനെ. ഭഗവാന്റെ കുലമാണ് വൃഷ്ണികുലം. ആ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ എന്തുകൊണ്ടാണ് ഒരാള് തനിക്ക് ഇഷ്ടമില്ല എങ്കിൽ പോലും ഈ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? തനിക്ക് ഇഷ്ടമില്ലതൊന്നും ചെയ്യാനായിട്ട്, പക്ഷെ സാഹചര്യം കൊണ്ട് ചെയ്യേണ്ടി വരാണ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണ്? ഇപ്പൊ നമുക്കൊക്കെ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളാണല്ലോ. അത് നമുക്ക് ഇഷ്ടമില്ലെങ്കിലും ചില സമയത്ത് നമുക്ക് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. അത് എന്തുകൊണ്ടാണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനാമിഹ വൈരിണം. ഭഗവാൻ എന്താ പറയുന്നത്? കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണസമുദ്ഭവം. അതായത് രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇതിനെ പ്രേരിപ്പിക്കുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? രജോ ഗുണത്തിന്റെ സമ്പർക്കം കൊണ്ടുണ്ടായത്. പിന്നീട് അത് എന്തായിട്ട് മാറണ? ക്രോധമായിട്ട് മാറും. നമ്മൾ ഇന്നലെ കണ്ടിരുന്നു അല്ലെ? എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് ആസക്തി ഉണ്ടാകും, കാമം വരും, ക്രോധം വരും. അതാണ് പറയണത്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇവിടെ രജോ ഗുണത്തിലുള്ളവരുടെ മെയിൻ പ്രോബ്ലം ആണ്. ഇന്ദ്രിയ വിഷയങ്ങൾ രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതും പിന്നീട് ക്രോധമായിട്ട് തീരുന്നതും. മദജി ഇത് ലെവൽ 1ന്റെ ക്ലാസ്സാണ്. മദജി അറ്റൻഡൻസ് ഇട്ടിരിക്കുന്ന ലെവൽ 2ന്റെ ആണ്. രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതും
പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇതിനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ ഇഹലോകത്തിലെ ശത്രു എന്ന് പറയുന്നത് എന്താണ്? ഇതിനെല്ലാത്തിനും നശിപ്പിക്കുന്ന ആ മഹാപാപം, അതാണ് ഈ ഇഹലോകത്തിലെ ശക്തി. അപ്പോ ക്രോധമായി തീർന്ന കാമമാണ് എന്തോ ചെയ്യുന്നത്, എല്ലാം ചെയ്യാനായിട്ട് ഈ പ്രേരിപ്പിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവാം. കാമമാണ് എന്ത്? ഇഹലോകത്തിലെ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ കാമമാണ്. ഇനി അതെങ്ങനെയാണ് നമ്മൾ ആവരണം ചെയ്തിരിക്കുന്നത്? ധൂമേനാമ്രിയതേ വന്യർ യഥാ ദർശോമലേന ച യഥോൽബേനാവൃത ഗർഭസ്തഥാ തേനേദമാവൃതം. പുക തീയിനെ എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോ എങ്ങനെയാണ് കാമം ആവരണം ചെയ്തിരിക്കുന്നത്? ഓരോ ജീവാത്മാവിനെയും വ്യത്യസ്ത അളവുകളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറയണം. എങ്ങനെയാണ്? പുക തീയിനെ എന്ന പോലെ. പുക തീയിനെ എന്ന പോലെ എന്ന് പറഞ്ഞാല് നമുക്കറിയാലോ, ഒരു നല്ല പുകയാണ്. അപ്പൊ തീ കത്തുണ്ടാവില്ല, പക്ഷെ പുക നല്ല പുക ഉണ്ടാവും. അപ്പൊ ഒരു ചെറിയൊരു കാറ്റ് വന്നാൽ എന്താ സംഭവിക്കുക? ആ പുക മാറിയിട്ട് ആ തീ അങ്ങോട്ട് ആളിക്കത്താൻ തുടങ്ങും, അല്ലെ? ഒരു ചെറിയൊരു കാറ്റ്, അത്രയും മതി. അത് നമ്മളെ മനുഷ്യന്മാരെയാണ് കമ്പയർ ചെയ്യുന്നത്. മനുഷ്യന്മാരോടാണ് ഈ പുക തീയിനെ എന്ന പോലെ എന്ന് പറഞ്ഞ് ഉപമിക്കുന്നത്. മനുഷ്യരെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം മനുഷ്യർക്ക് ഇപ്പൊ നമ്മൾ പറഞ്ഞ നല്ലൊരു സത്സംഗം കിട്ടിക്കഴിഞ്ഞാല്, അല്ലെങ്കിൽ നല്ലൊരു സാധു സംഗമം കിട്ടിക്കഴിഞ്ഞാൽ, നല്ല വ്യക്തികളുമായിട്ട് കൂട്ടുകൂടാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് മാറ്റം വരും. അതാണ് പുക തീയിൻ എന്ന പോലെ എന്ന് പറയുന്നത്. ആരെയാണ് ഉദ്ദേശിക്കുന്നത്? മനുഷ്യരെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടില്ലേ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനും ഉണ്ടാവും ഒരു സൗരഭ്യം, അല്ലെ? അതേപോലെ, അതായത് നമ്മളെ എങ്ങനെയുള്ളവരായിട്ടാണ് നമ്മൾ കൂടുന്നത്, അതാണ് നമ്മളെ സ്വഭാവത്തിൽ വരുന്നത്. അപ്പൊ നമ്മള് ഈ മനുഷ്യരുടെ പ്രത്യേകത അതാണ്. അപ്പൊ നമ്മള് അങ്ങനത്തെവരായിട്ട് സാധു സംഘം അല്ലെങ്കിൽ സത്സംഗം അങ്ങനത്തെവര് നല്ല സംഘക്കാരുമായിട്ട് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് വരാണ്? നമ്മളില് മാറ്റം ഉണ്ടാകും. അതാണ് പുക തീയിനെ എന്ന പോലെ എന്ന് പറയുന്നത്. പുക തീയിനെ എന്ന പോലെ എന്ന് പറയാനായിട്ട് കാരണം. രണ്ടാമത്തത് പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, ഒരു കണ്ണാടിമേൽ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് മുഖം നോക്കിയാൽ ക്ലിയർ ആവില്ല. നമ്മളത് എന്ത് വേണം? തുടയ്ക്കണം. ഒന്ന് തുടച്ച് വൃത്തിയാക്കി മാത്രമാണ് നമുക്കത് കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ പൊടി കണ്ണാടി എന്ന് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞാല് നമുക്കൊരു ഒരു സ്റ്റെപ്പ് വീണ്ടും ആവശ്യമാണ് നമുക്ക് ഇത്. അപ്പൊ അതാണ് പറഞ്ഞത്. അങ്ങനെ ജീവാത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്ന പറയാണ് കാമം. നമ്മള് പൊടി കണ്ണാടി എന്ന് പറഞ്ഞ പോലെ എന്ന് പറയുമ്പോ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരാണ്? നമ്മൾ ഒന്ന് പരിശ്രമിക്കണം. എന്നാല് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ആ കണ്ണാടി കാണാൻ സാധിക്കുള്ളൂ നമുക്ക്, അല്ലെ? അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യാ? ജീവാത്മാവിൽ എങ്ങനെ ചെയ്യാ? നമ്മൾ ആ കണ്ണാടി തുടച്ച് വൃത്തിയാക്കേണ്ടത്. അത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? പക്ഷി മൃഗാദികളാണ് സൂചിപ്പിക്കുന്നത്. കാരണം മൃഗങ്ങൾക്ക് നേരിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. അവർക്ക് എന്ത് വേണം? അവർക്ക് അത് കഴിഞ്ഞ് അടുത്തൊരു ജന്മം, മനുഷ്യജന്മം കിട്ടണം. എങ്കിൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ അതാണ് പറഞ്ഞത്. നമുക്ക് ഒരു ശ്രമം കൂടി ആവശ്യമാണ്, നമുക്കൊരു പരിശ്രമം കൂടി ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുള്ളൂ. പക്ഷെ പുകതീന എന്ന പോലെ എന്ന് പറഞ്ഞാൽ മനുഷ്യരാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനത്തെ വ്യക്തികളുമായിട്ടുള്ള സംസർഗം കൊണ്ട് നമുക്ക് എന്താവാം? പെട്ടെന്ന് തന്നെ നമുക്ക് മാറാനായിട്ട് സാധിക്കും. അതാണ് ഒന്നാമത്തെ ഉദാഹരണം പറഞ്ഞ. രണ്ടാമത്തെ പൊടി കണ്ണാടി എന്ന് പറയുമ്പോൾ ആരെയാണ് പറയുന്നത്? പക്ഷി മൃഗാദികളെയാണ് പറയുന്നത്. പിന്നെന്താ പറഞ്ഞത്? ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. ഗർഭാശയത്തില് ഭ്രൂണം നിൽക്കാനുള്ള അവസ്ഥ എങ്ങനെയാണ്? ആ ഗർഭസ്ഥ ശിശുവിനൊന്ന് ഇളകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ആ ഗർഭത്തില് ആ ഒരു ഭ്രൂണം, ആ ഒരു കുട്ടി നിൽക്കുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് പറയണത്? ഇളകാൻ പോലാത്തൊരവസ്ഥ. ഇത് വൃക്ഷങ്ങളോടാണ് ഉപമിക്കുന്നത്. ഈ വൃക്ഷങ്ങളുടെ ജീവാത്മാക്കൾ എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് കാറ്റും മഴയും ഇതൊക്കെ കൊണ്ട് ഒരിക്കലും നിൽക്കുകയാണ്. അതിനൊരു തരത്തിലും ഇപ്പൊ മനുഷ്യരുടെ ഒക്കെ എന്താണ് നമ്മളുടെ ദേഷ്യമോ അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടമൊക്കെ നമുക്ക് പ്രകടിപ്പിക്കാൻ അറ്റ്ലീസ്റ്റ് സാധിക്കുന്നുണ്ട്. പക്ഷെ ഈ വൃക്ഷങ്ങളിലെ ജീവാത്മാക്കൾക്കൊക്കെ പൊതുവെ എങ്ങനെയാണ്? അതായത് മനുഷ്യരെ നമ്മളിങ്ങനെ ഓരോന്നും കാറ്റഗറി ചെയ്ത് വരുംതോറും ഓരോരുത്തരുടെ അവബോധം കുറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ മനുഷ്യർക്ക് അവബോധം കൂടിയവരായിരിക്കും. പിന്നെ ഓരോ മൃഗങ്ങള്, സസ്യങ്ങൾ, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വരും തോറും ഇതിന്റെ ഒരു അവബോധത്തിന്റെ ഒരു ലെവല് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഈ വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞു ഈ അതിരറ്റ കാമത്തിന്റെ ഉദാഹരണമാണ് നമ്മൾ എന്ന് പറയാ വൃക്ഷങ്ങൾ. അപ്പൊ ഇവർക്ക് പിന്നെയും കുറെ ജന്മങ്ങൾ വേണ്ടി വരാം, അവർക്ക് ഈ വൃക്ഷങ്ങൾക്ക്. അതുകൊണ്ടാണ് നമ്മൾ അത് പറയുന്നത്
എന്താ പറയുക, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. അപ്പൊ പല രീതിയിലും നമുക്ക് എന്ത് ആവരണം ചെയ്തിരിക്കുകയാണ്? കാമം. അതായത് മനുഷ്യരെ എങ്ങനെയാണ് അത് ആവരണം ചെയ്തിരിക്കുന്നതെന്ന് പറയാണ്. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു പുകതീൻ എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ. മറ്റേത് ജീവാത്മാവിന് ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. പുകതീൻ എന്ന പോലെ എന്ന് പറഞ്ഞ ആരെയാണ് ഉദാഹരണമായിട്ട് പറഞ്ഞത്? മനുഷ്യരെ. പൊടി കണ്ണാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പക്ഷി മൃഗാദികളെ. മൂന്നാമത്തെ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറഞ്ഞാല് എന്താണ്? നമ്മൾ പറഞ്ഞു മരങ്ങള്, വൃക്ഷങ്ങളൊക്കെയാണ് അതില് പറയുന്നത്. മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഇനി സ്വാധിഷ്ഠാന ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യത്തെ ഏതേർവിമോഹയക്തേഷ്യ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അപ്പൊ ഈ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതൊക്കെയാണ്? ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി. ഇതാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ഇവയിൽ കൂടി കാമം എന്ത് ചെയ്യാണ്? യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിക്കുന്നു. അപ്പോ ഈ കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. തസ്മാത്തോമിന്ദ്രിയാണ്യാദ്യൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേന്യം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ആദ്യം തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇന്നലെയും പറഞ്ഞത് അത് തന്നെയാണ് അല്ലെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പൊ ഇന്നും പറയണ എന്താണ്? നീ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നീ എന്ത് ചെയ്യാ? കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ നീ ഈ ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന കാമത്തെ നശിപ്പിക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുക. ഇന്ദ്രിയങ്ങളെ മുരടിപ്പിക്കണം. ഇതാണ് ഇവിടെ പ്രോബ്ലം. അല്ലെങ്കിൽ ഇന്ദ്രിയാണി പരാണ്യ ഹൂരീന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പര ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിലേക്ക് കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പൊ ഇവിടെ ജഡപദാർത്ഥങ്ങളെക്കാൾ ശ്രേഷ്ഠമായതാണ് എന്ത്? കർമ്മേന്ദ്രിയങ്ങള്. ജഡപദാർത്ഥം എന്ന് വെച്ചാൽ ശരീരത്തിനേക്കാൾ ശ്രേഷ്ഠം കർമ്മേന്ദ്രിയങ്ങള്. കർമ്മേന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് മനസ്സ്. മനസ്സിനെ കടന്നു നിൽക്കുന്നതാണ് ബുദ്ധി. ബുദ്ധിയേക്കാൾ മുന്നിലാണ് എന്ത്? ആത്മാവ്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ശരിക്കും ആരാണ്? ആത്മാവാണ്. പക്ഷെ ആത്മാവിലൂടെ യാതൊരു റോളും ഇല്ല. എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ നമ്മള് ഇവിടെ താഴെ ഒരു പിക്ചർ കാണാം. നമുക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് അവിടെ 5 കുതിരകളുണ്ട്. ഈ 5 കുതിരകൾ നമ്മുടെ 5 ഇന്ദ്രിയങ്ങളാണ്. ഈ 5 കുതിരകള് 5 ഇന്ദ്രിയങ്ങൾ. ആ കുതിരയുടെ കഴുത്തിൽ കണ്ടില്ലേ ഓരോ ഇന്ദ്രിയങ്ങളുടെ ഫോട്ടോ ആണ് ഇട്ടിരിക്കുന്നത് അല്ലെ, മാലയായിട്ട്. ഒന്ന് കണ്ണ്, മൂക്ക്, ത്വക്ക്, പിന്നെന്താണ് നാക്ക്, ചെവി, എല്ലാ ഇന്ദ്രിയങ്ങളും കാണുന്നുണ്ട്. ആ ഇന്ദ്രിയങ്ങളുണ്ട്. 5 കുതിരകളുണ്ട്. അത് നമ്മള് 5 ഇന്ദ്രിയങ്ങളുടെ ആ കുതിരകളുടെ അതായത് 5 ഇന്ദ്രിയങ്ങളുള്ള ഒരു തേരിൽ സഞ്ചരിക്കുകയാണ് ആര്? ആത്മാവ്. അപ്പൊ ഈ 5 ഇന്ദ്രിയങ്ങളാണ് 5 കുതിരകള്. ഈ ശരീരം എന്ന് പറയുന്നതാണ് എന്ത്? തേര്. ശരീരമാണ് തേര്. അപ്പൊ 5 ഇന്ദ്രിയങ്ങളുണ്ട്. പിന്നെ ആ ശരീരം നമ്മളെ തേരാണ്. അതിന്റെ കടിഞ്ഞാണാണ് മനസ്സ്. ആ മനസ്സാണ് എന്ത്? കടിഞ്ഞാൺ എന്ന് പറയുന്നത് മനസ്സിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ തേരാളിയാണ് ആര്? തേരാളി ബുദ്ധിയാണ്. തേര് നയിക്കുന്ന ബുദ്ധി. തേരിലിരിക്കുന്നതാണ് ആര്? ജീവാത്മാവ്. ശരിക്കും നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? ജീവാത്മാവ് എവിടേക്കാണോ പോണെന്ന് പറയുന്നത് ആ ജീവാത്മാവ് പറയുന്നത് അനുസരിച്ചാണ് ആര് പ്രവർത്തിക്കേണ്ടത്? ഈ രഥം ഓടേണ്ടത് അല്ലെ. കാരണം അതിലിരിക്കുന്നത് ആരാണ്? ശരിക്കും ഈ ജീവാത്മാവാണ്. അപ്പൊ ജീവാത്മാവ് പറയുന്നത് അനുസരിച്ചാണ് ഈ രഥം ചലിക്കേണ്ടത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇന്ദ്രിയങ്ങളാണ് ആ രഥത്തെ കൊണ്ടുപോകുന്നത്. ഇന്ദ്രിയങ്ങളാണ് ജീവാത്മാവിനെ കൊണ്ടുപോകുന്നത്. അപ്പോ ഈ ഇന്ദ്രിയങ്ങള് ശരിക്കും നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കൺട്രോൾ ആരുടെ കയ്യിൽ വരും? നമുക്ക് ഈ ബുദ്ധിയെ, മനസ്സിനെ നിയന്ത്രിച്ച് ആത്മാവിന് എന്ത് ചെയ്യാൻ സാധിക്കും? പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോ കൺട്രോൾ ആരുടെ കയ്യിൽ നിൽക്കും? ജീവാത്മാവിന്റെ കയ്യിൽ നിൽക്കും. ഇവിടെ ഇപ്പൊ എന്താണ്? ജീവാത്മാവ് പ്രവർത്തിക്കുന്നത് അവർ പറയുന്നതിനനുസരിച്ചാണ്. അപ്പൊ ഇവരെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആർക്ക് കൊണ്ടുപോകാൻ സാധിക്കും? ജീവാത്മാവിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് നമ്മള്
ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ പഞ്ചകൽപതരുപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय. श्रील प्रभुपाद की जय. गुरुदेव की जय. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മനസ്സിലായോ ഇന്നത്തെ അധ്യായം 3 എങ്ങനെയുണ്ട്? അധ്യായം നല്ല അധ്യായാണോ? ആ കാമത്തിന്റെ ഇരിപ്പിടങ്ങളെ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാട്ടെ, അതൊക്കെയാണ്. കാമത്തിന്റെ ഇരിപ്പിടങ്ങള് മനസ്സ് ബുദ്ധി. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. ഇതാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ചതുർത്ഥാശ്രമങ്ങൾ. നമുക്കിപ്പോ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പൊ എന്നിട്ട് പറഞ്ഞ പോരെ? മതി മതി. എന്തൊക്കെയാണ്? തത് ഏകം വദ. ആ ഒന്നിനെ കുറിച്ച് പറഞ്ഞു തരൂ. തത് ഏകം വദ. ആ ഒന്നിനെ കുറിച്ച് പറഞ്ഞു തരൂ. ആശ്രമങ്ങൾ ഏതൊക്കെയാണ്? ചതുർത്ഥാശ്രമങ്ങള് ബാല്യ, കൗമാരം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം. ബാല്യം കൗമാരല്ല വരുന്നത്. ചതുരാശ്രമങ്ങൾ ഞാൻ പറഞ്ഞില്ല അതല്ലേ? ചതുരാശ്രമങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞത്? ഫസ്റ്റ് ബ്രഹ്മചര്യം, പിന്നെ ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഇതാണ് ചതുർത്ഥാശ്രമങ്ങൾ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അത്. ചതുരാശ്രമങ്ങൾ ഏതൊക്കെയാണ്? ഫസ്റ്റ് വരുന്നത് ബ്രഹ്മചര്യം. ഒരു സമയം വരെ, അതായത് ഒരു 25 വയസ്സ് വരെ നമുക്ക് എന്ത് പറയാം? നമ്മള് ബ്രഹ്മചര്യത്തിൽ പറയാം. അതിനുശേഷം പിന്നെ എന്തിലേക്ക് കടന്നു? നമ്മള് ഗൃഹസ്ഥത്തിലേക്ക് കടന്നു. ഒരു 50 വയസ്സ് വരെ ഗൃഹസ്ഥത്തിലേക്ക് പോയി. അത് കഴിഞ്ഞ് നമ്മൾ എന്തിലേക്ക് പോകണം? വാനപ്രസ്ഥത്തിലേക്ക് പോകണം അല്ലെ? എല്ലാം നമ്മള് എല്ലാവരും ഏൽപ്പിച്ച് നമ്മൾ വാനപ്രസ്ഥത്തിലേക്ക് കടക്കണം. പിന്നെ നമ്മൾ എന്തിലേക്ക് പോകണം? സന്യാസത്തിലേക്ക് പോകണം പറഞ്ഞിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഇതൊക്കെ തന്നിരിക്കുന്നത്. ഈ ആശ്രമങ്ങൾ, 4 ആശ്രമങ്ങളും 4 വർണ്ണങ്ങളും ഭഗവാൻ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മീയമായ ഉന്നതി നമുക്ക് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ്. ആധ്യാത്മിക കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ 4 ആശ്രമങ്ങളാണ്. ഏതാണ്? യജ്ഞം എന്നാൽ എടുക്കുന്നത് വിഷ്ണു ഭഗവാൻ. വിഷ്ണുവിനാണ്. 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, കലിയുഗം. 4 യുഗങ്ങള്. ഈ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? കീർത്തനം. ഭഗവാന്റെ നാമം ജപിക്കാനാണ്. ഹരി നാമ കീർത്തനം. ഹരിയുടെ നാമം കീർത്തനം ചെയ്യാനാണ് നമ്മളോട് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം. ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വ, രജോ, തമോ ഗുണങ്ങൾ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഭഗവാൻ 3:30 എന്തിനെ കുറിച്ചാ പറയുന്നത്? 30ാമത്തെ ശ്ലോകത്തില് എല്ലാ കർമ്മങ്ങളും എനിക്ക് വേണ്ടി അർപ്പിച്ചുകൊണ്ട് ചെയ്യാം. എല്ലാതും ആർക്ക് വേണ്ടി അർപ്പിച്ച് ചെയ്യണം എന്ന് പറഞ്ഞു ഭഗവാൻ? എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യണം. പക്ഷെ അത് എങ്ങനെയായിരിക്കണം? അലസതയോ കൂടാതെ അല്ലെ? അങ്ങനെയും കൂടി പറഞ്ഞു ഭഗവാൻ. 36ാമത്തെ ശ്ലോകത്തില് ഭഗവാനെ അർജുനൻ എങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്? കൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇഹലോകത്തിലെ ശത്രു എന്താണ്? നമ്മുടെ കാമം എന്ന് വെച്ചാൽ ആഗ്രഹങ്ങൾ. കാമം എന്ന് വെച്ചാൽ ആഗ്രഹങ്ങളാണ്. നമ്മളെ ഇഹലോകത്തിലെ ശത്രു നമ്മുടെ ആഗ്രഹങ്ങളാണ്. കാരണം ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? ദുഃഖങ്ങൾ ഉണ്ടാകുന്നത് അല്ലെ? ആഗ്രഹങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് എന്തില്ല? ദുഃഖങ്ങളില്ല. അപ്പൊ നമ്മുടെ ശത്രു എന്താണ്? ഇഹലോകത്തിലെ കാമമാണ് നമ്മുടെ ശത്രു. പൊടി മൂടിയ കണ്ണാടി എന്തിനെ സൂചിപ്പിക്കുന്നത്? സൂചിപ്പിക്കുന്നത്. കാരണം ആ പക്ഷി മൃഗാദികള് അവർക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. എന്നിട്ടാണ് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട്, അതായത് ഒരു പരിശ്രമം അവർക്ക് ആവശ്യമാണ് വീണ്ടും. കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതൊക്കെയാണ്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി.